ചേട്ടൻ്റെ മഞ്ഞപ്പുറം മാസ് മോട്ടോഴ്സ് എന്നായിരുന്നേ. നമ്മുടെ ഏവിയേറ്റർ വണ്ടി സർവീസിന് കയറിയിട്ടുണ്ട്. അപ്പോൾ ജനറൽ സർവീസായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ഇത് ബാക്കിൽ ബ്രേക്ക് ഷൂ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ ക്ലച്ചൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാൽ ക്ലച്ചിൻ്റെ ഉള്ളിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാം. അതിൻ്റെ ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റായാലും അതിൻ്റെ വേരിയേറ്റർ പോലെയായാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുത്താൽ മതി. യൂണിറ്റായാലും വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. നല്ല വെട്ടാണ്, കുഴപ്പമില്ല. അതുപോലെ തന്നെ നമ്മൾ എയർ ഫിൽറ്ററും ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ നമുക്ക് തണുത്ത കൂടി ക്ലീൻ ചെയ്തെടുക്കാം, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പ്ലഗ് നമുക്കൊരു മാറ്റണം കേട്ടോ. പ്ലഗ് നമുക്കൊരു മാറ്റാറായിട്ട് പ്ലഗ് ഒന്ന് മാറ്റിക്കളയാം. അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ഡിസ്പ്ലേ ആയാലും പാഡായാലും വേറെ കുഴപ്പമൊന്നുമില്ല. അത് അയച്ച് ക്ലീൻ ചെയ്യുന്നത് വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ അതിൻ്റെ ബാറ്ററി മിൻ്റയുടെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിൽ കുഴപ്പമൊന്നും കാണിക്കുന്നൊന്നുമില്ല. സെൽഫും കാര്യങ്ങളൊക്കെ വർക്കിംഗ് ആണ്, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. മിൻ്റയുടെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. പിന്നെ അതിൻ്റെ എൻജിൻ ഓയിൽ നമുക്കൊരു മാറ്റാറായിട്ടുണ്ട്. എൻജിൻ ഓയിൽ തീരെ ലെവൽ കുറവാണ്, ഒരു 100 മില്ലി ഓയിൽ തികച്ചില്ല. അപ്പോൾ ഇടയ്ക്കൊന്ന് ഓയിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. ഓയിലേക്ക് ഇത്രയും കുറഞ്ഞു പോകാനുള്ള കാരണം എന്താ, മാറ്റം എഴുതിയതാണോ അതോ ഇടയ്ക്ക് മാറ്റിയിട്ട് കുറഞ്ഞു പോയതാണോ എന്നറിയില്ല. അപ്പോൾ ഇടയ്ക്കൊന്ന് ഓയിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. നമുക്ക് ഇതിൽ പുതിയ ഓയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ തന്നെ ചിലപ്പോൾ പുക വരാനൊക്കെ ചാൻസ് കൂടുതലാണ്. ഇടയ്ക്കൊന്ന് ഓയിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ ഓയിലിങ്ങനെ ഇല്ലാതെ ഓടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എഞ്ചിനൊക്കെ പണി കിട്ടും. വെറുതെ നമുക്ക് ഓയിൽ മാറ്റി വിടാം. പിന്നെ അതിന് വേറെ പറയത്തൊക്കെ വേറെ കംപ്ലയിൻസൊന്നും ഒന്നുമില്ല. അപ്പോൾ ഞാൻ നിലവിൽ ചെയ്യാൻ വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റും കൂടി ഞാൻ ഇടാം. പിന്നെ വാഷിങ് ചെയ്യാം, വാഷിങ് അടക്കമുള്ള ഒരു എസ്റ്റിമേറ്റ് ഇടാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്യണേ.